താമരപ്പാടത്തിനോട് വിട പറയുകയാണ്. താമരപ്പാടത്തെ സുന്ദരമായ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ അടുത്ത ഇടത്തേക്ക് നീങ്ങുകയാണ്. ആദ്യം നേരെ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിലേക്ക്. അവിടെയുള്ള നല്ലൊരു സ്പെഷ്യൽ ചായയുടെ രുചി അറിഞ്ഞ ശേഷം നേരെ പെരുങ്ങോട്ടുകുറിശി കളത്തിൻ്റെ ആ പഴയ നാടൻ ഭംഗിയും ആസ്വദിക്കാനാണ് നമ്മൾ പോകുന്നത്. താമരപ്പാടവും സീതാർകൊണ്ടും അതിൻ്റെ മുഴുവൻ ഭംഗിയിലും പച്ചപ്പിലും തിളങ്ങി നിൽക്കുന്ന ആ സുന്ദരമായ കാലത്ത് എന്തായാലും ഒന്നുകൂടി ഇങ്ങോട്ട് വരണം. താമരപ്പാടത്ത് നിന്നും വരുമ്പോൾ ഈ സ്ഥലമെത്തുമ്പോൾ റൈറ്റിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. ലെഫ്റ്റിലോട്ട് പോയാൽ കൊല്ലങ്കോട് ടൗണിലേക്കാണ് എത്തുക. നമ്മൾ വരുമ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. മനസ്സിന് വല്ലാത്തൊരു സമാധാനം തരുന്ന കാഴ്ചകളാണ് ഈ വഴിയിൽ ഉടനീളം. പ്രകൃതിയുടെ ഈ ഭംഗി ആസ്വദിച്ച് ആ കുളിർത്ത കാറ്റുമേറ്റ് ഇങ്ങനെ പോകുമ്പോൾ സമയം പോകുന്നത് അറിയുന്നില്ല. ഇനി അധികം ദൂരമില്ല നമ്മുടെ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിലെത്താൻ. അങ്ങനെ നമ്മൾ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. കാലത്തിൻ്റെ ഒഴുക്കിൽ പലതും മാഞ്ഞു പോയിട്ടും നാട്ടിൻപുറത്തിൻ്റെ ആ പഴയ തനിമ ഒട്ടും ചോർന്നു പോകാതെ കാത്തു സൂക്ഷിക്കുന്ന സുന്ദരമായൊരിടം. പുതിയ കാലത്തിൻ്റെ ആർഭാടങ്ങളൊന്നും തൊട്ട് തീണ്ടാത്ത നാട്ടിൻപുറത്തിൻ്റെ ആ കറകളഞ്ഞ പഴയ ഭംഗി അതേപടി നിലനിൽക്കുന്ന സുന്ദരമായൊരു ചായക്കട. ഇനി നമ്മൾ പോകുന്നത് പെരുങ്ങോട്ടുകുറിശി കളത്തിലേക്കാണ്. ചെല്ലഞ്ചേട്ടൻ്റെ കടയോട് ചേർന്ന് ഈ ഇടതുവശത്ത് കാണുന്ന റോഡിലൂടെയാണ് നമ്മൾക്ക് പോകേണ്ടത്. വലതുവശത്ത് കാണുന്ന മെയിൻ റോഡിലൂടെ പോയാൽ ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. പെരുങ്ങോട്ടുകുറിശി കളം കണ്ട് തിരികെ വരുമ്പോൾ ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രത്തിലേക്ക് പോകാം. ഏകദേശം 1 കിലോമീറ്റർ പോകാനുണ്ട്. ഈ റോഡിൻ്റെ ഇരുവശത്തുമുള്ള കാഴ്ചകൾ വളരെയധികം മനോഹരമായിട്ടുണ്ട്. ഇവിടേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. അതുപോലെ ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്. തിരക്കുകളിൽ നിന്നൊക്കെ മാറി മനസ്സിന് വല്ലാത്ത സമാധാനം തരുന്ന സുന്ദരമായൊരിടം. പെരുങ്ങോട്ടുകുറിശി കളത്തിൻ്റെ ഈയൊരു പഴയകാല വൈബും പ്രകൃതിയുടെ ഭംഗിയും നേരിട്ട് വന്ന് തന്നെ അനുഭവിക്കണം. തിരക്കുകളിൽ നിന്നെല്ലാം മാറി പ്രകൃതി രമണീയമായ ഈ സ്ഥലങ്ങൾ കാണുമ്പോൾ മനസ്സിന് എന്തൊരു സമാധാനമെന്നറിയാമോ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.